हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 कृष्णा। राम ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं वर्जनसहितं कृष्ण चैतन्य देवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय बुधले श्रीमते जयपदाग स्वामिनिधि नामिने नमाचार्यपादाय निदाय कृपाप्रदायिने गौरगदामदाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णपृष्ठाय बुधले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा निगमकल्पतरोर्गलितं फलं सुगमुखादमृतद्रव संयुधम् पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुगा नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवतसेवया भगवती उत्तमश्लोके भक्तिर्भवति निष्ठये मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं धीरतारिणम् हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे मदेकबिन्दो मत्संज्ञन् मत्कुरो मन्महाधन मन्निष्ठारक मद्भाग्य मदानंद नमोस्तुते ग्रंथराज श्रीमद् भागवतम की जय श्री गुरुदेव की जय श्री प्रभुपाद की जय താങ്ക് പ്രമാനന്ദേ ഹരി ഹരി ബോൽ ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। हरे कृष्ण प्रभु. हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യ സമകാമദുഃഖാമഹി ശിശിച്ചു സ്മവ്രജാൻ ഗാവാ പയസോദസ്വതിർമുധ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതിയാലും തടിച്ച അകിടിനാലും മേച്ചിൽപ്പുറങ്ങളൊക്കെ പാലാൽ നനയ്ക്കുന്നത് പതിവായിരുന്നു. അപ്പൊ പ്രകൃതി
കനിഞ്ഞ് അരുളി. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ആ സൽഭരണത്തിൻ കീഴിലെ പ്രകൃതിയും സന്തോഷിച്ചു. ഭാവാർത്ഥം: സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന സിദ്ധാന്തം ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചാകുന്നു. മാനവ സമൂഹത്തിൻ്റെ ആവശ്യകതകൾ ഭക്ഷ്യധാന്യങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, മരം മുതലായവയാകുന്നു. ശരീരത്തിൻ്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് ഇവയൊക്കെ ആവശ്യമാകുന്നു. തീർച്ചയായും മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പ് ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും ഒന്നും ഒരാളുടെ ശരിക്കുള്ള ആവശ്യമല്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ലോകത്തിൽ ഉടനീളം ക്രമീകൃതമായ വർഷപാതം ലഭിച്ചിരുന്നു. മഴമേഘങ്ങള് നന്നായി വർഷപാതം കൊടുത്തിരുന്നു. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലില്ല. മഴയുടെ നിയന്ത്രണാധികാരം ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമായ ദേവേന്ദ്രനാകുന്നു. ഭഗവാന്റെ സേവകനാണ് ഇന്ദ്രൻ, സ്വർഗത്തിലെ രാജാവുമാണ്. അപ്പൊ സ്വർഗം എന്നുള്ളത് ഭൗതികതയിൽ പെടുന്നതാണ്. രാജാവും സേവന ശാസനത്തിന് കീഴിലുള്ള ജനങ്ങളും ഭഗവാനെ അനുസരിക്കുമ്പോൾ ചക്രവാളത്തിൽ നിന്നും കാലക്രമമായ മഴ വർഷിക്കുന്നു. ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമായ ദേവേന്ദ്രൻ. അപ്പൊ രാജാവും രാജ്യശാസനത്തിന് കീഴിലുള്ള ജനങ്ങളും. യുധിഷ്ഠിര മഹാരാജാവ് അത്രയും നല്ല ഒരു ഭരണം കാഴ്ചവെച്ചതുകൊണ്ട് ഭഗവാനെ അനുസരിച്ചുകൊണ്ട് ഭഗവാന്റെ ശിക്ഷണത്തിന് കീഴില് എല്ലാവരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ചക്രവാളത്തിൽ നിന്നും കാലക്രമമായ മഴ വർഷിക്കുന്നു. ഈ മഴയാണ് ഭൂമിയിലെ നാനാവിധങ്ങളായ വിളകൾക്കും കാരണം. കാലക്രമാനുസാരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളമായ ഉൽപാദനത്തിന് സഹായകമാകുമെന്ന് മാത്രമല്ല, അവ ജ്യോതിശാസ്ത്രപരമായ പ്രഭാവവുമായി ഒത്തുചേരുമ്പോൾ അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും യഥേഷ്ടമായ ഉൽപ്പത്തി ഉണ്ടാകുന്നു. അപ്പോൾ ഇത് കൃഷി മാത്രമല്ല, മുത്തുകളും പവിഴവും ഒക്കെ യഥേഷ്ടമായ മഴയാൽ മഴത്തുള്ളികൾ വീഴുമ്പോൾ അതിൽ നിന്ന് മുത്തുകളും ഉണ്ടാകും, യഥേഷ്ടമായ ഉൽപ്പത്തി ഉണ്ടാകുന്നു. ധാന്യങ്ങളും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മനുഷ്യരെയും മൃഗങ്ങൾക്കും ആവശ്യമുള്ള എല്ലാം പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മാത്രവുമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യന് ധാരാളമായി ഊർജ്ജസ്വലതയും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാല് യഥേഷ്ടം ചുരുത്തുന്നു. മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തിയും പട്ടുനൂലും രത്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും തരത്തിലുള്ള സാമ്പത്തിക വികാസത്തിന്റെ ആവശ്യവുമില്ല. യന്ത്രവൽക്കരണം അവിടെ ആവശ്യമില്ല. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഊർജ്ജസ്വലതയും ഓജസ്സും പകരുവാൻ ഉപകരണങ്ങൾക്കും യന്ത്രങ്ങൾക്കും കഴിയുമോ? യന്ത്രങ്ങൾക്ക് ധാന്യവും പഴവും പാലും അതുമല്ല ഈ രത്നങ്ങളുടെ പട്ടുനൂല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ? മനുഷ്യന്റെ പരിശുദ്ധവും സമൃദ്ധവും ആരോഗ്യകരവുമായ ജീവിതത്തിന് നെയ്യ്, ധാന്യങ്ങൾ, പാല്, പഴങ്ങൾ എന്നിവയാൽ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അവയോടൊപ്പം രത്നങ്ങളും പട്ടും പര്യാപ്തമല്ലേ? ഇതൊക്കെ ഉണ്ടെങ്കിലും വളരെ സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ കൃത്രിമ ആഡംബര ജീവിതമായ സിനിമകളുടെയും കാറുകളുടെയും റേഡിയോയുടെയും മാംസത്തിൻ്റെയും ഹോട്ടലുകളുടെയും ഒക്കെ ആവശ്യം ഇല്ല. വ്യക്തിപരമായും രാഷ്ട്രപരമായും കലഹിക്കുന്ന നായ്ക്കളെപ്പോലുള്ള മനോഗതിയേക്കാൾ കൂടുതൽ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേക വ്യക്തിയുടെ മനോരഥത്തിന്മേൽ ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കും യുദ്ധക്കളത്തിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചുവോ? പശുക്കൾ ആഹ്ലാദപൂർണരാകയാലും അവയുടെ അകിട് തടിച്ചതാകയാലും മേൽച്ചിൽപ്പുറങ്ങളൊക്കെ പതിവായി അവ പാലുകൊണ്ട് നനച്ചിരുന്നുവെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അവ പാല് കിടാങ്ങൾ വന്ന് കുടിച്ചു കഴിഞ്ഞിട്ടും ആവശ്യത്തിലധികം പാല് വരുമ്പോൾ അവ തിന്ന് നടക്കുന്ന ആ പ്രകൃതിയിലേക്ക് തന്നെ പാല് ചുരത്തിക്കൊണ്ടിരിക്കുന്നു. ആകയാൽ പശുക്കൾക്ക് മൈതാനങ്ങളിൽ യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ആനന്ദപ്രദമായി ജീവിതം നയിക്കുവാനുള്ള ഉചിതമായ സംരക്ഷണം നൽകേണ്ടത് ആവശ്യമല്ലേ? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യർ പശുക്കളെ എന്തിനു കൊല്ലണം? എന്തുകൊണ്ട് മനുഷ്യർക്ക് ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന നൂറായിരക്കണക്കിന് സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളായാലും സംതൃപ്തരാകാൻ പാടില്ല?
നിരപരാധികളായ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിനായി ലോകത്തിലുടനീളം അറവുശാലകൾ എന്തിനാണ്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൗത്രനായ മഹാരാജാവ് പരീക്ഷിത്ത് അദ്ദേഹത്തിന്റെ വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കുവാൻ ഒരുങ്ങുന്നത് കണ്ടു. പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ അദ്ദേഹവും ഭരിച്ചിരുന്നത് യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ വളരെ നല്ല ഒരു ഭരണമായിരുന്നു. പക്ഷേ ആ സമയത്ത് കലിയുടെ ആഗമനം വന്നിരുന്നു. ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കാൻ ഒരുങ്ങുന്ന കണ്ടു. ഉടൻ തന്നെ രാജാവ് കശാപ്പുകാരനെ പിടികൂടുകയും കഠിനമായി ശാസിക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവം മൃഗങ്ങളുടെ ജീവൻ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണ നിർവാഹക തലവൻ സംരക്ഷിക്കേണ്ടതല്ലേ? ഇതാണോ മനുഷ്യത്വം? രാജ്യത്തെ മൃഗങ്ങളും പ്രജകളല്ലേ? പിന്നെ എന്തുകൊണ്ട് സംഘടിതമായ അറവുശാലകളിൽ അവയെ കൊല്ലുവാൻ അനുവദിക്കുന്നു? ഇവയൊക്കെയാണോ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകം? ആകയാൽ ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ഭരണ സംവിധാനത്തിന് വിരുദ്ധമായി മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരുന്നത് പോലെ ഉള്ള ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. അന്നൊക്കെ വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു ഭൗതിക ലോകം തന്നെ. ജനാധിപത്യമെന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുന്നു. മൃഗത്തെക്കാൾ നികൃഷ്ടനായ ഒരു മനുഷ്യൻ അതുപോലെ തന്നെ മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. നാം എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികളാകുന്നു. എല്ലാവരിലും പരമാത്മാവ് കുടികൊള്ളുന്നു, ഭഗവാൻ കുടികൊള്ളുന്നു. എല്ലാ രൂപങ്ങളിലുമുള്ള ജീവാത്മാക്കളുടെയും ബീജദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും മാതാവ് ഭൗതിക പ്രകൃതിയാണെന്നും ഭഗവത്ഗീതയെ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയിലുണ്ട്. ഭക്ഷണം ഭൗതിക പ്രകൃതി നമ്മുടെ മാതാവാണ്, ഭഗവാൻ നമ്മുടെ പിതാവാണ്. അപ്പൊ അതെല്ലാം ഭൗതിക പ്രകൃതിയിലുണ്ട്. മനുഷ്യൻ മറ്റെല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു. നമുക്ക് മാത്രമാണ് ചിന്തിക്കാനും ഉള്ള ശേഷി കിട്ടിയത് അല്ലെ? പക്ഷെ നമ്മുടെ ചിന്ത ഈ തരത്തിലായിപ്പോയി. സർവശക്തനായ പിതാവിന്റെ നിർദ്ദേശങ്ങളെയും പ്രകൃതി ചര്യകളെയും മനസ്സിലാക്കുന്നതിനായി മൃഗങ്ങളെക്കാൾ അധികം ശക്തിമത്തായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. മാനവ സംസ്കാരം ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ ആശ്രയിച്ചിരിക്കണം. അല്ലാതെ കൃത്രിമമായ ആഡംബരങ്ങളെയും ഇന്ദ്രിയാസ്വാദനത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൃത്രിമ ലോഭത്തിന്റെയും, ലോഭം എന്ന് വെച്ചാൽ ആഗ്രഹം, അധികാരമോഹത്തിന്റെയും താറുമാറായ നിലയിലേക്ക് തിരിക്കുന്ന സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കരുത്. അന്ന് യുധിഷ്ഠിരന്റെ ഭരണകാലത്തെ ആ നല്ല കാലങ്ങളെയാണ് ഇവിടെ പറഞ്ഞ് ഇന്നത്തെ കാലത്തെയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാവാർത്ഥം ശ്രീല പ്രഭുപാദര് തയ്യാറാക്കിയത്. ഹരേ കൃഷ്ണ. ശ്ലോകം 5. നദ്യസമുദ്രാഗിരയ സവനസ്പതി വിരുധ ഫലന്ത്യോഷധയ സർവ കാമമനൃത്തു സസ്യവൈ തസ്യവൈ. നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കളിലും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായേകി. എല്ലാവരും നദികള്, കുന്നുകള്, പർവ്വതങ്ങള്, വനങ്ങള്, വള്ളിച്ചെടികൾ, ഔഷധി, ഇതെല്ലാം ഓരോ ഋതുക്കളിലും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായേക്കി. എന്ന് വെച്ചാൽ എന്താണ്? എല്ലാതും സമ്പുഷ്ടമായി പ്രകൃതിയില് വളരെ ഓജസ്സോടുകൂടി എല്ലാതും എല്ലാ ഫലങ്ങളും നൽകിക്കൊണ്ടിരുന്നു. അതാണ് നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായി ഏകി. മഹാരാജാവ് യുധിഷ്ഠിരൻ അജയ്യനായ ഭഗവാന്റെ അജിതന്റെ മുകളിൽ പ്രസ്താവിച്ചതുപോലെ സംരക്ഷണത്തിലാകിയാൽ നദികൾ, സാഗരങ്ങൾ, കുന്നുകൾ, വനങ്ങൾ മുതലായവ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ സന്തുഷ്ടിയോടെ ഇരിക്കുകയും അവ പതിവായി അവരുടേതായ നികുതികളുടെ വിഹിതങ്ങൾ രാജാവിന് നൽകുകയും ചെയ്തു. ഇതാണ് നികുതിയായിട്ട് കൊടുക്കാന്ന് വെച്ചാൽ അതെല്ലാം നന്നായി പുഷ്പിക്കുകയും അതിൽ എല്ലാം
വനങ്ങളിൽ ആവശ്യത്തിനുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെയാണ് നികുതി വിഹിതങ്ങൾ കൊടുത്തു എന്ന് പറയുന്നത്. പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയരഹസ്യം. അപ്പൊ ഭഗവാനിൽ അത്രയും അടിമപ്പെട്ട് അല്ലെങ്കിൽ സേവന ഭാവത്തോടെയാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ യാതൊന്നും സാധ്യമല്ല. അദ്ദേഹം എന്ന് പറയുന്നത് ഭഗവാന്റെ ഉപകരണങ്ങളുടെയും യന്ത്രസാമഗ്രികളുടെയും ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ പ്രയത്നം എല്ലാം ആകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. വിജയത്തിന്റെ പരമകാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം അല്ലേ? സമയായി. ഹരേ കൃഷ്ണ. നാളെ ബാക്കിയെടുക്കാം ട്ടോ. ഹരേ കൃഷ്ണ. കൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി हरे പ്രണാമം. कृष्णा माता जी, प्रणाम माता जी।